ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഞാൻ ജയപാൽ സുകുമാരൻ. ഏവർക്കും എൻ്റെ ഏറ്റവും പുതിയ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്നലെ പറഞ്ഞ പോലെ തന്നെ മറ്റൊരു ചെറിയ കാര്യം, പലരും ചോദിച്ച മറ്റൊരു സംശയത്തിൻ്റെ ഒരു ക്ലാരിറ്റി കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് തരുന്നത്. ഇത് എൻ്റേതായ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ഒരു മെത്തേഡിൻ്റെ ഒരു ക്ലാരിഫിക്കേഷനായിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസാണ് തരുന്നത്. മറ്റ് പല വിധത്തിലും ചെയ്യാം, എങ്കിലും എനിക്കറിയുന്ന അല്ലെങ്കിൽ ഞാൻ കേട്ടും കണ്ടും മനസ്സിലാക്കിയിട്ടുള്ള കുറേ കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ പറയുന്നത്. അപ്പോൾ മെയിനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോയുടെ കണ്ടൻസ് എന്തൊക്കെയാണെന്ന് പറയാം. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ബെയറിങ്. നിങ്ങളിൽ പലർക്കും മിനിയേച്ചർ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പലർക്കും അറിയാം, ബെയറിങ് എന്ന് പറഞ്ഞ സാധനം നമ്മൾ ഉപയോഗിക്കുന്നത് വണ്ടിയുടെ ടയറിൽ വെക്കാനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്താണ് ബെയറിങ്, അത് എന്തിനാണ് യൂസ് ചെയ്യുന്നത്, അതിൻ്റെ പ്രാധാന്യം എന്താണ്, മിനിയേച്ചറിൽ അതിൻ്റെ ഉപയോഗമുണ്ടോ എന്നുള്ള ഒരു കാര്യവും, പിന്നെ രണ്ടാമത്തെ ഒരു മാറ്റർ എന്ന് പറയുന്നത് നമുക്ക് CNC കട്ടിങ്. പലർക്കും CNC കട്ടിങ് എങ്ങനെയാണ് അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് അറിയില്ല. അപ്പോൾ അതെന്താണ് ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ രണ്ട് കാര്യങ്ങളും അതെങ്ങനെയാണ് നമ്മൾ മിനിയേച്ചറിൻ്റെ കാര്യങ്ങളിലേക്ക് നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇവർക്കും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഓടിച്ചു വിടാതെ മുഴുവനോടുകൂടി കാണുക. ഡീറ്റെയിൽ ആണ് മാത്രമാണ് പറയുന്നത്, അതുകൊണ്ട് ക്ലിയറായിട്ട് കേട്ട് കണ്ട് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോയിൽ കിടക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് ബെയറിങ്. എന്താണ് ബെയറിങ്? ശരിക്കും പറഞ്ഞാൽ നമ്മൾ മെക്കാനിക്കലായിട്ടുള്ള കാര്യങ്ങളിൽ, ഒരു മെഷീനറി കാര്യങ്ങളിൽ നമുക്ക് അതിൻ്റെ ഫ്രിക്ഷൻ എന്നുള്ള ഒരു കാര്യം അത് കുറയ്ക്കാൻ, അത് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് നമ്മൾ ബെയറിങ് എന്ന് പറയുന്നത്. അപ്പോൾ ബെയറിങ് നമുക്ക് ബോൾ ബെയറിങ് എന്നുള്ള ഒരു സാധനത്തിൻ്റെ ഉപയോഗമാണ് നമുക്ക് മിനിയേച്ചറിൽ ഏറ്റവും കൂടുതൽ വരുന്നത്. അപ്പം ബെയറിങ് പല വലിപ്പത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ട്. വലിയ ബെയറിങ്, അതായത് നമ്മുടെ ബോൾ ബെയറിങ് തന്നെ വലിയ ടൈപ്പെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ട്. പിന്നീട് ഈ ടൂൾസുകൾ, അതായത് നമ്മുടെ കട്ടിംഗ് മെഷീൻ, ഡ്രില്ലിംഗ് മെഷീൻ, അങ്ങനെയുള്ള കാര്യത്തിലൊക്കെ ഉപയോഗിക്കുന്ന ചെറിയ റൂട്ടർ ബിറ്റ് പോലെയുള്ള കാര്യങ്ങളിൽ വരുന്ന ചെറിയ ബെയറിങ്ങുകളാണ് നമ്മൾ മിനിയേച്ചറിലെ കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നത്. കാര്യം മിനിയേച്ചർ എന്ന് പറയുന്നത് ഒരു വലിയ വാഹനത്തിൻ്റെ അല്ലെങ്കിൽ വലിയൊരു വസ്തുവിൻ്റെ ചെറിയ മാതൃകയാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു സൈസിനനുസരിച്ച് നമുക്ക് ബെയറിങ്ങിലും നമുക്ക് വ്യത്യാസങ്ങൾ കൊണ്ടുവരാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് പറയുന്ന ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. എന്താണ് ബെയറിങ് എന്ന് പറയാം. ആ ബെയറിങ് എന്താണ് ഞാൻ ഉപയോഗിക്കുന്നതും അത് എത്ര വിധമുണ്ട്, അങ്ങനെയുള്ളൊരു ഡീറ്റെയിൽസിൻ്റെ ഏറ്റവും ചുരുങ്ങിയ എനിക്കറിയുന്ന കാര്യങ്ങളാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആദ്യം ഒരു ബെയറിങ് തന്നെ കാണിക്കാം. ഇത് ഒരു ബെയറിംഗ് ആണ്. ഇതിൻ്റെ നമ്പർ 608 എന്ന നമ്പറാണ്. ഈ ബെയറിംഗ് ഏകദേശം നമുക്ക് ഒരു സ്കെയിൽ അളവ് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു 1.8 സെൻറ്റിമീറ്റർ, അതായത് 18 mm ആണ് ഇതിൻ്റെ ഔട്ടർ ഡയ വരുന്നത്. ഇതിൻ്റെ ഇന്നർ ഹോൾ, അതായത് ഉള്ളിലുള്ള ഇന്നർ ഡയ, ആ ഹോളിൻ്റെ ഡയമീറ്റർ വരുന്നത് 5 mm ആണ് വരുന്നത്. ഇതിൻ്റെ തിക്നെസ് 5 mm ആണ് വരുന്നത്, ഇതിൻ്റെ കനം കണ്ടോ. അപ്പോൾ ശരിക്കും ഈ 608 എന്ന് പറഞ്ഞ ബെയറിങ് ശരിക്കും നമ്മൾ ഒരു 11 സെൻറ്റിമീറ്റർ വീതിയുള്ള വണ്ടി ഒക്കെയാണ് ചെയ്യുന്നതെങ്കിൽ ഈ 608 ബെയറിങ്ങിൻ്റെ ആവശ്യമില്ല. കാരണം 11 സെൻറ്റിമീറ്റർ വീതിയുള്ള ഒരു വണ്ടിയുടെ ടയർ നമ്മുടെ മിനിയേച്ചറിൽ വരുമ്പോൾ അതിൻ്റെ ടയർ എന്ന് പറയുന്നത് അതിൻ്റെ സൈസ് ഏകദേശം ഇത്രയേ വരുള്ളൂ. 4.3 സെൻറ്റിമീറ്റർ ആണ് ഔട്ടർ ഡേ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഇത്രയും വലിയ ബെയറിങ്, നിങ്ങൾക്ക് തന്നെ കണ്ടറിയാം, ഇത്രയും വലിയ ബെയറിങ് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിനായി നമ്മൾ ഈ ഒരു 11 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ 10 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ 12 സെൻറ്റിമീറ്റർ വരെ അല്ലെങ്കിൽ ഒരു 13 സെൻറ്റിമീറ്റർ വരെയുള്ള വണ്ടിക്ക്, വീതി വരുന്ന വണ്ടിക്ക് നമ്മൾ വരുന്ന ടയറിന് നമുക്ക് ഈ 608 എന്നുള്ള ബെയറിങ് ഉപയോഗിക്കേണ്ട കാര്യമില്ല. അതിനായിട്ട് നമുക്ക് ഏറ്റവും ചെറുതോ അല്ലെങ്കിൽ അതിൻ്റെ തൊട്ട് വലുതായിട്ടുള്ള ഒരു ബെയറിങ് ഉപയോഗിക്കാം. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് 635 എന്ന് പറഞ്ഞൊരു നമ്പറാണ്. ഇതിൻ്റെ ഇന്നർ ഡേയും 5 mm തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഔട്ടർ ഡയ എന്ന് പറയുന്നത് നമ്മൾക്ക് ഏകദേശം 1.2, അതായത് 12 mm ആണ് ഇതിൻ്റെ ഔട്ടർ ഡേ വരുന്നത്. അപ്പോൾ ഇത് ഏകദേശം നമുക്ക് ഈ പറഞ്ഞ 11 സെൻറ്റിമീറ്റർ വരുന്ന വണ്ടിയുടെ വീതിയുള്ള വണ്ടിയുടെ ഇതിൽ ഉപയോഗിക്കാൻ പറ്റും കണ്ടോ ഏകദേശം. ഇനി ഇതിലും ചെറിയ ബെയറിംഗ് ഉണ്ട്, അത് 695 എന്ന് പറഞ്ഞൊരു നമ്പറുണ്ട് കണ്ടോ. ഇത് ഏറ്റവും ചെറുതാണ്. ഇത് 1 സെൻറ്റിമീറ്റർ, അതായത് 10 mm ആണ് ഇതിൻ്റെ ഔട്ടർ ഡയ. ഇതിൻ്റെ ഇന്നർ ഡയ എന്ന് പറയുന്നത് 4 mm ആണ് വരുന്നത് കണ്ടോ. ഇതാണ് ഏറ്റവും ചെറുത്. അപ്പോൾ ഇങ്ങനെ പല സൈസിലുള്ളത്. ഇപ്പോൾ ഞാൻ ഇതൊരെണ്ണം കാണിച്ചു, അതിൻ്റെ തൊട്ട് വലുതായുള്ള ഇത് കാണിച്ചു, പിന്നെ
നമ്മൾ 608 കാണിച്ചു. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം നോക്കും, ഇത്രയും വലിയ വ്യത്യാസമുണ്ട്. ഇനി നമുക്ക് ഞാൻ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത്, അതായത് ഞാൻ യൂസ് ചെയ്യുന്നത് കൂടുതലും ഓർഡർ വർക്കുകളായതുകൊണ്ട് നമ്മൾക്ക് 11 സെൻറ്റിമീറ്റർ 13 സെൻറ്റിമീറ്റർ വീതിയുള്ള വണ്ടികളാണ് ഞാൻ ഓർഡർ വർക്കുകളെല്ലാം ചെയ്തു കൊടുക്കുന്നത്. ഇപ്പോൾ എനിക്ക് വേണ്ടി ചെയ്യുന്ന വണ്ടികളൊക്കെ ചെയ്യുന്നതാണ് 15 സെൻറ്റിമീറ്ററിലൊക്കെ. എങ്കിലും 15 സെൻറ്റിമീറ്ററിൽ വരെയുള്ള വണ്ടികൾക്ക് ഞാൻ കൊടുക്കുന്ന ബെയറിംഗ് എന്ന് പറയുന്നത് 625 എന്നുള്ള ഒരു നല്ല അടിപൊളി ഒരു ബെയറിംഗ് ആണ് ഞാൻ ഉപയോഗിക്കുന്നത്. അത് ഞാനിപ്പോൾ ജസ്റ്റ് ഒരു ടയർ ഊരി കാണിച്ചതാണ്. ഇതാണ് 625ൻ്റെ കോമൺ ആയിട്ടുള്ള ബെയറിംഗ്. ഇതിന് കോട്ടയത്ത് നമുക്ക് കിട്ടുന്നത് വെറും 20 രൂപയ്ക്കാണ് ഈ സാധനം കിട്ടുന്നത്. അപ്പോൾ ഇത് കിട്ടുന്ന ഷോപ്പ് ഞാൻ കോട്ടയത്തുള്ളവർക്ക് വേണ്ടിയിട്ട് പറയാം. ഈ ഒരു ബെയറിംഗാണ് ഞാൻ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഇതിപ്പോൾ 11 സെൻറ്റിമീറ്റർ വീതിയുള്ള നമ്മുടെ 4.3 സെൻറ്റിമീറ്ററുള്ള ഡൈ വരുന്ന ടയറിന് ഉപയോഗിക്കാം, 13 സെൻറ്റിമീറ്റർ വണ്ടിക്ക് ഉപയോഗിക്കാം, 15ൻ്റെ വണ്ടിക്ക് ഉപയോഗിക്കാം. ഒരു കുഴപ്പമില്ല. കാരണം ഇതിൻ്റെ വീതി എന്ന് പറയുന്നത്, അതായത് കനം എന്ന് പറയുന്നത് 5 mm തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല ഗ്രിപ്പ് കിട്ടുന്ന രീതിയിൽ ബെയറിംഗ് ഉണ്ട്. ഇനി എന്താണ് ബെയറിങ്ങിൻ്റെ ഗുണം എന്നുള്ളത് നമുക്കൊന്ന് നോക്കിയാലോ. അത് സംഭവം വേറൊന്നുമല്ല. ഇത് ഞാൻ ബെയറിംഗ് ഇട്ടിരിക്കുന്ന 608ൻ്റെ ബെയറിംഗ്, വലിയ ബെയറിംഗ് ഇട്ടിരിക്കുന്ന ഒരു 16 സെൻറ്റിമീറ്റർ വീതി വരുന്ന ഒരു വണ്ടിയുടെ ടയറാണ്. ഇത് 6.2 സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ ഡയ വരുന്നത്, ഔട്ടർ ഡയ ഈ ടയറിൻ്റെ. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾ നോക്കിയാൽ അറിയാം. ഇതുണ്ടോ, ഇതിൻ്റെ ഒരു ഫ്ലോ, അതായത് കറങ്ങുന്ന പ്ലേ എന്ന് പറയില്ലേ, ആ പ്ലേ നോക്കിക്കോളൂ, എത്ര സ്മൂത്തായിട്ടാണ് ഇത് കറങ്ങുന്നത് നോക്കൂ. അപ്പോൾ ഈ ഒരു അനക്കോ പോലും ഇല്ലാതെ, അതായത് ഒരു സൗണ്ട് പോലും ഇല്ലാതെ വളരെ ക്ലിയർ ആയിട്ട് കറങ്ങുന്ന ഒരു മോഷൻ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഫ്രിക്ഷൻ ഇല്ലാതെ അതിൻ്റെ ഒരു പ്ലേ കിട്ടാനാണ് നമ്മൾ ബെയറിംഗ് എന്ന് പറയുന്ന സാധനം ഉപയോഗിക്കുന്നത്. പിന്നെ മാത്രമല്ല, മിനിയേച്ചറിൽ നമുക്ക് ജസ്റ്റ് ഒരു റീഫില്ലോ ഒരു കമ്പോ കുത്തി അല്ല ടയർ ചെയ്യേണ്ട ഒരു വിധം. കാരണം അത് നമുക്ക് ചെയ്യാം, നമുക്ക് സ്വന്തമായിട്ടൊക്കെ വണ്ടി ചെയ്യുമ്പോൾ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഒരു ക്ലയൻറ്റിന് വേണ്ടി നമ്മൾ ഓർഡർ വർക്കുകളൊക്കെ ആയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ തീർച്ചയായും അതിന് ഒരു നിലവാരം വേണം. കാരണം അങ്ങനത്തെ നിലവാരം എന്ന് പറയുന്നത് നമ്മൾ ചോദിക്കുന്ന ആവശ്യപ്പെടുന്ന പൈസ തന്നിട്ടാണ് നമുക്ക് ആ ഓർഡർ തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്തു കൊടുക്കുന്നതിന് ഏറ്റവും നല്ല നിലവാരം അതിൻ്റെ അകത്ത് പുലർത്തണം. അതിപ്പോൾ ഒരു റീഫിലിട്ടുകൊണ്ട് നിലവാരം കൂടിയൊന്നോ കുറഞ്ഞൊന്നോ അല്ല ഞാൻ ഉദ്ദേശിച്ചത്. കാരണം അതിൽ ബെയറിംഗ് പോലുള്ള ഒരു സാധനത്തിന് ഇത്രയും ചെറിയ പൈസയെ വരുന്നുള്ളൂ. നമ്മൾ പെയിൻറ്റിങ്ങിനും സ്റ്റിക്കറിനും ഒക്കെ ആയിട്ട് എത്രയോ പൈസ ഒത്തിരി മിനിയേച്ചർ കലാകാരന്മാരെ കളയുന്നുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഒരു 20 രൂപയുടെ ബെയറിംഗ് ഇടാൻ എന്താണ് പാട്? ഒരു കുഴപ്പമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ബെയറിംഗ് ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്ന ഈ ഒരു മെത്തേഡ് ശരിക്കും നമുക്ക് ഒരുപാട് സ്യൂട്ടബിളാണ് ഇതിൻ്റെ അകത്ത്. കാരണം നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഫ്ലോ കണ്ടാൽ തന്നെ അറിയാം. അതുപോലെ തന്നെ ഇപ്പം ഞാനിപ്പോൾ ഈയിടെ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു 15 സെൻറ്റിമീറ്റർ വീതിയുടെ വണ്ടിയുടെ ടയറാണ്. ഇതിൻ്റെ കണ്ടോ, ടയർ വളരെ സ്മൂത്തായിട്ട്, നിങ്ങൾക്ക് ഒരു ഒച്ച പോലും കേൾക്കില്ല. കണ്ടോ, വളരെ ക്ലിയർ ആയിട്ടാണ് ഇത് കറങ്ങുന്നത്. അപ്പോൾ ഇതാണ് ആ ടയറിൻ്റെ സിസ്റ്റം. ഇനിയിപ്പോൾ നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു മഞ്ഞ സംഭവം, ഇത് റീഫില്ലല്ല, ഇത് നമ്മുടെ ലോലിപോപ്പ്, കുട്ടികളുടെ ലോലിപോപ്പ് മുട്ടായിയുടെ ആ ഹാർഡായിട്ടുള്ള ഒരു പൈപ്പാണിത്. അതിൻ്റെ സ്റ്റിക്ക്, ആ പൈപ്പാണിത്. നല്ല സ്ട്രോങ് ആണ്, റീഫിലിനേക്കാളും സ്ട്രോങ് ആണ് കുറച്ചുകൂടെ. അപ്പോൾ ഇങ്ങനെയുള്ള എന്താ പറയുക, നമ്മുടെ കണ്ണിൽ കിട്ടുന്ന അല്ലെങ്കിൽ കയ്യിൽ കിട്ടുന്ന വളരെ സൂട്ടബിൾ ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഇതിൻ്റെ അകത്ത് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഗുണം. ഇത് റീഫിലാണ്, ഈ കൊടുത്തിരിക്കുന്നത് റീഫിലാണ്. കണ്ടോ, ഇതാണ് അതിൻ്റെ ഇത്. ഈ ടയർ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് ഇത് അവിടെ നിന്ന നിപ്പിലാണ് കറങ്ങുന്നത്, അല്ലാതെ ഇങ്ങനെ നമ്മുടെ ഒരുപാട് എന്താ പറയുന്ന സൈഡിലോട്ട് തള്ളിയിട്ട് അല്ല കറങ്ങുന്നത്. കാരണം ഇതിൻ്റെ നമ്മൾ ഇങ്ങനെ കൊടുക്കുന്ന കുറുകെ പീസ്, ആ ഒരു റീഫിലിൻ്റെ ലെങ്ത്ത് കൂടുമ്പോഴാണ് ഈ കുഴപ്പം. കാരണം ഇപ്പോൾ ഈ ബെയറിങ് കൊടുക്കുന്ന ഉള്ളിലായതുകൊണ്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ ആ ഗ്യാപ്പ് കാണാം. ആ ഗ്യാപ്പിൻ്റെ ഉള്ളിലേക്കാണ് കറക്റ്റ് പറഞ്ഞാൽ ഈ റീഫിലിൻ്റെ എൻഡ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ആക്സിലിൻ്റെ ഈ ഒരു സംഭവം വന്നിട്ട് നിൽക്കുന്ന ഈ ഒരു സെറ്റപ്പ് എത്രത്തോളം ടയറുമായിട്ട് അടുത്തിരിക്കുന്നോ അത്രത്തോളം ടയറിൻ്റെ റൊട്ടേറ്റിംഗ് മൂവ്മെൻറ്റ് വളരെ ക്ലിയർ ആയിട്ട് നിന്നിടത്തുനിന്ന് തന്നെ കറങ്ങുന്ന രീതിയിൽ കിട്ടും. ഓക്കെ, അപ്പോൾ ഇത്രയും മനസ്സിലായല്ലോ ഫ്രണ്ട്സ്. ഇനി പറയാനുള്ളത്, നമുക്ക് ബെയറിംഗ് ഉപയോഗിച്ചിട്ട് ചെയ്യുന്നതും ഇതും അല്ലാതെ നമ്മൾ ഉപയോഗിക്കുന്നതും തമ്മിലുള്ളൊരു വ്യത്യാസം ഞാൻ കാണിച്ചു തരാം. ഇത് ഇപ്പോൾ ഞാൻ ഒരു സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട്, നമ്മുടെ ആർട്ട് ക്രാഫ്റ്റ് കടയിൽ കിട്ടുന്ന ഇതുപോലത്തെ സ്റ്റിക്കുണ്ട്, മരത്തിൻ്റെ സ്റ്റിക്കുണ്ട്. ഇത് സ്റ്റിക്ക് നല്ല സ്ട്രോങ് ആണ്, ഒടിച്ചാൽ ഒടിയും, പക്ഷേ നല്ല ബലമാണ് സംഭവം. ഇത് പല വണ്ണത്തിലുണ്ട്. ഇത് ഏതാണ്ട് ഒരു 6 mm ഉണ്ട്, ഇതൊരു 4 mm ആണ്. ആ ഒരു തിക്നെസ്സിലുള്ള ഇത് വെച്ച് ഒരു ബാക്ക് ടയർ വെറുതെ ഇതിൻ്റെ അകത്ത് നമ്മൾ ടയറിനുള്ളിലേക്ക് ഒരു ഹോള് കൊടുത്തിരിക്കുകയാണ്. കണ്ടോ, പക്ഷേ ഇതിൻ്റെ പ്ലേ എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കിട്ടില്ല. ടയർ ഇങ്ങനെ ഒരുമാതിരി
ഇങ്ങനെ ആടി ഒലഞ്ഞ് കറങ്ങുന്ന പോലെയാണ് വരിക. കാരണം അത് കൃത്യമായാൽ പോലും നമ്മൾ ഇതിൻ്റെ മൂവ്മെൻറ്റ് ഒരു നമ്മൾ എന്തെങ്കിലും ഒരു റീഫിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പേനായുടെ ഒരു പുറം ആ ചട്ടയുടെ ഉള്ളിൽ കൂടെ ഇടുകയോ എന്തെങ്കിലും ചെയ്താൽ ഒരു കറങ്ങാനുള്ളൊരു ഓപ്ഷൻ വേണമല്ലോ. അതിനുള്ളിലൂടെ ഇടുമ്പോഴും ഇതിൻ്റെ ഒരു സൗണ്ടും ഇത് കറങ്ങുന്ന ആ ഒരു രീതിയും ഒക്കെ വളരെ ക്ലാരിറ്റി ഉണ്ടാവില്ല. അപ്പോൾ ശരിക്കും നമ്മൾ ആ ഒരു ബെയറിംഗ് ഉപയോഗിച്ച് ചെയ്യുന്ന അതിനാണ് കുറച്ചുകൂടെ ഒരു വൃത്തി എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എല്ലാവർക്കും ബെയറിംഗ് അവൈലബിൾ അല്ല, അല്ലെങ്കിൽ പലർക്കും കിട്ടാനില്ല, ഈ പല നമ്പറുകൾ കിട്ടാനില്ല. ചിലർക്ക് 608 മാത്രമാണ് പലയിടത്തും അവൈലബിൾ ഉള്ളത്. പിന്നെ പലതിനും വില കൂടുതലാണ്, പല സ്ഥലത്തും തോന്നിയ വിലയാണ്. അതൊക്കെ ഒരു പ്രശ്നങ്ങൾ തന്നെയാണ്. പക്ഷേ എങ്കിലും കഴിവതും ബെയറിംഗ് ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ബെയറിംഗ് എവിടെ കിട്ടുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും കോട്ടയത്തുള്ളവർക്ക് ഞാൻ പറയുന്നു, നമ്മുടെ കോട്ടയം പുളിമൂട് ജംഗ്ഷനിൽ, കോട്ടയത്ത് പുളിമൂട് ജംഗ്ഷൻ, അതായത് ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്ന വണ്ടികൾ, ട്രാൻസ്പോർട്ട് ബസ്സുകൾ വന്ന് KSRTC ബസ് സ്റ്റാൻഡിന് തൊട്ട് മുൻപ് നിർത്തുന്ന ഒരു ബസ് സ്റ്റോപ്പുണ്ട്. ആ ബസ് സ്റ്റോപ്പിലോട്ട് കയറി നിൽക്കുന്ന ആ സ്റ്റോപ്പിൽ തന്നെ ഇടതുഭാഗത്ത് CPM എന്നുള്ള പേരിലൊരു മെഷീൻ ടൂൾസ് കടയുണ്ട്. ആ കടയിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ബെയറിങ്ങുകളെല്ലാം അവൈലബിൾ ആണ്. അത് വളരെ നിസ്സാരമായ വിലയുള്ളൂ. തീർച്ചയായിട്ടും അവിടെ ചെല്ലുക. അവർക്ക് വളരെ കാര്യമാണ് മിനിയേച്ചർ കലാകാരന്മാരെ. അതിൻ്റെ ഓണറും ആൾക്കാരും ഒക്കെ എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന വ്യക്തികളാണ്. നല്ല പെരുമാറ്റവും നല്ല രീതികളുമാണ് അവരുടെ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ള ടൂൾസ് കടകൾ വേറെ ഉണ്ട് അവിടെ, എങ്കിലും ഈ ഷോപ്പ് അറിയാവുന്നതുകൊണ്ട് പറഞ്ഞാണ്. തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ ചെല്ലുകയാണെങ്കിൽ പല ടൈപ്പ് ബെയറിങ്ങുകൾ കിട്ടും. ഇനി ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവിടെ ചെന്ന് എൻ്റെ പേര് പറഞ്ഞാൽ മതി, ക്ലിയർ ആയിട്ട് അവർ എടുത്തു തരും. പല സൈസിലുള്ള ബെയറിങ്, പല ഉപയോഗത്തിനാണ് പല ബെയറിങ്ങും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ചെറുത്, അതിൻ്റെ വലുത്, അങ്ങനെ പല നമ്പറുകളാണ്. അപ്പോൾ ഈ 625 എന്നുള്ള നമ്പറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. 608 ഒരല്പം വലുതാണ് എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ. പിന്നെ 635 ഉണ്ട്, 695 ഉണ്ട്. ഇതെല്ലാം ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ടാമത് പറഞ്ഞ മറ്റൊരു കാര്യത്തിൽ കിടക്കാം ഫ്രണ്ട്സ്. അപ്പം നമ്മൾ ഇനി പറയാനുള്ളത്, ഈ പലരും ചോദിച്ചൊരു സംശയമാണ്, എന്താണ് ചേട്ടാ CNC കട്ടിങ്, അതിന് എന്താണ് ഗുണം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇതിപ്പോൾ ഞാനൊരു ബാക്ക് ടയർ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഈ ബാക്ക് ടയറിൻ്റെ ഈ ഒരു സംഭവം, ഇത് മൾട്ടിവുഡാണ് മെറ്റീരിയലെങ്കിലും ഇത് എങ്ങനെയാണ് ഈ ഒരു ടയറിൻ്റെ രൂപത്തിലാക്കിയത് എന്നുള്ളത് പലർക്കും മനസ്സിലായിട്ടില്ല. അത് ഒത്തിരി പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ക്ലാരിറ്റി ഞാൻ ഇപ്പോൾ ക്ലിയർ ആയിട്ട് പറയാം. സംഭവത്തിലേ ഉള്ളൂ, ഇത് ഒരു 11 സെൻറ്റിമീറ്റർ വണ്ടിക്കുള്ള ടയർ, 4.3 സെൻറ്റിമീറ്റർ വരുന്ന ടയറിൻ്റെ ഒരു മൾട്ടിവുഡിൽ CNC കട്ടിങ്, അതായത് കമ്പ്യൂട്ടറൈസ്ഡ് ന്യൂമറിക്കൽ കട്ടിങ് എന്ന് പറയും. അതായത് ജാളി വർക്കെല്ലാം കട്ട് ചെയ്യണ, മൾട്ടിവുഡിൽ കട്ട് ചെയ്യണ സ്ഥലമാണ് ഈ CNC കട്ട് ചെയ്യുന്ന ഷോപ്പുകൾ എന്ന് പറയുന്നത്. വളരെ വളരെ കുറവാണ് ഷോപ്പുകൾ പല സ്ഥലത്തും. ഇപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് അടുത്ത് ഏറ്റുമാനൂരുണ്ട്, പിന്നെ പേരൂർ ഭാഗത്തുണ്ട്, അങ്ങനെ കുറച്ച് കടകളുണ്ട്. അയർക്കുന്നം, തിരുവഞ്ചൂർ ഭാഗത്തുണ്ട്, അങ്ങനെ കുറേ ഷോപ്പുകളുണ്ട്. അപ്പോൾ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ പറയുന്ന ഡയമീറ്ററിൽ ഔട്ടർ ഡയയിലും ഇന്നർ ഡയയും കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ അളവിൽ നമുക്ക് വേണ്ടുന്ന തിക്നെസ്സിലുള്ള മൾട്ടിവുഡിൽ നമ്മുടെ ടയറിൻ്റെ അളവിനനുസരിച്ച് കട്ട് ചെയ്ത് കിട്ടും. അപ്പോൾ ഇതിപ്പോൾ 11 സെൻറ്റിമീറ്ററിൻ്റെ അളവിലുള്ള സംഭവമാണ്. അതിനൊപ്പം തന്നെ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് 4x ഷീറ്റ് 2mm 3mm ഷീറ്റ് കൂടെ കൊണ്ടുപോകും. എന്നിട്ട് ഈ CNC കട്ട് ചെയ്യുന്നതിൻ്റെ കൂടെ ഞാൻ ചെയ്യുന്നൊരു മെത്തേഡ് ഇത് 4x ഷീറ്റിൽ 2mm 4x ഷീറ്റിൽ, ഇത് 11 വണ്ടിയായിട്ട് ചെറിയ ടയറാണ്, അതുകൊണ്ട് 2mm ഷീറ്റ് മതി. 2mm ഷീറ്റിൽ കട്ട് ചെയ്ത് എടുത്തിരിക്കുന്ന സാധനമാണിത്. കണ്ടോ, ഇങ്ങനെ ഒരു സംഭവമാണ്. വളരെ ക്ലിയർ ആയിട്ട് ഇതിനോടൊപ്പം തന്നെ അവർ കട്ട് ചെയ്ത് തരും ഈസി ആയിട്ട്. ഇനി ചെയ്യാനുള്ളത്, ഇതിൻ്റെ ഇരുഭാഗത്തും, ഇങ്ങനത്തെ 2 വേണം, അത് ഇരുഭാഗത്തും ചേർത്ത് ഒട്ടിക്കുക, ഇവിടെയും ഇവിടെയും ഒട്ടിക്കുക. എന്നിട്ട് ഈ എഡ്ജ് നമുക്ക് നല്ല മൂർച്ചയുള്ള നൈഫ് കൊണ്ട് കട്ട് ചെയ്ത് കളയുകയോ അല്ലെങ്കിൽ ഒരു നല്ല പേന കൊണ്ട് പ്രസ് ചെയ്തുകൊണ്ട് ഞെക്കിയെടുക്കുകയോ ചെയ്താൽ നമുക്ക് ടയറിൻ്റെ ആ ഒരു സംഭവം ഇന്നറിലും ഔട്ടറിലും നമ്മളത് കൊണ്ടുവന്നാൽ കറക്റ്റ് ടയറിൻ്റെ ഷേപ്പായി. അതായത് ഇതിപ്പോൾ സൈഡിൽ 2 2mm ഷീറ്റ് ഒട്ടിച്ച ഒരു പീസാണ് നിങ്ങളീ കാണുന്നത്. ഇതിന് ക്ലിയർ ആയിട്ട് ഞാൻ കാണിക്കാം. ഇതിപ്പോൾ നിങ്ങൾക്ക് ഒരു സംഭവം ഇല്ലാത്തതാണ്. ഇനി ജസ്റ്റ് ഒരു പേന എടുക്കുക, ഇതുപോലത്തെ ഒരു 5 രൂപ പേന എടുക്കുക, അല്ലെങ്കിൽ 10 രൂപ പേന എടുക്കുക, നല്ല അത്യാവശ്യം ഹാർഡായിട്ടുള്ളൊരു പേന എടുക്കുക. ഇവിടെ ഒന്ന് ഇന്നറിൽ കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് ഇതുപോലെ നല്ല സ്മൂത്തായിട്ട് പ്രസ് ചെയ്ത് ഇങ്ങനെ വിടുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കണ്ടോ, അതിൻ്റെ ഇന്നറിൽ അത് കറക്റ്റ് കർവായിട്ടുണ്ട്. ഇനി അതിൻ്റെ ഔട്ടറിൽ ഇതുപോലെ തന്നെ ഇങ്ങനെ ഒരു ടേബിളിൻ്റെ പുറത്ത് വെച്ച് ഒന്നും കൂടെ നല്ല അമർത്തി എടുക്കുവാണെങ്കിൽ ഇതേ ഷേപ്പിൽ കിട്ടും. കണ്ടോ,
ഇത്രേ ഉള്ളൂ, വളരെ സിമ്പിൾ. അങ്ങനെ രണ്ട് സൈഡ് ചെയ്യുക. ഗ്രിപ്പ് ഇടണമെങ്കിൽ നിങ്ങൾക്കൊരു ചെറിയ സ്ക്രൂ ഡ്രൈവർ അതിൻ്റെ എഡ്ജ് കൊണ്ട് ഗ്രിപ്പ് കുത്തി കുത്തി എടുക്കാവുന്നതാണ്. അതിന് പുറത്തൊക്കെ നമ്മൾ 2mm ഷീറ്റിൽ തന്നെ നമ്മൾ ഗ്രിപ്പ് വരച്ചുകൊണ്ടോ അല്ലെങ്കിൽ വെട്ടിയതോ ആയ 2mm ഷീറ്റ് ഈ തിക്നെസ്സിന് പാകമായിക്കൊണ്ട് കറക്റ്റ് ഇതിൻ്റെ പുറത്ത് ഒരു ലെയറായിട്ട് ഒട്ടിച്ചാൽ മതി. അങ്ങനെ ഒട്ടിച്ചിരിക്കുന്ന ഒരു ലെയറാണ് നിങ്ങളീ കാണുന്നത്, കണ്ടോ? അപ്പോൾ അങ്ങനെ ക്ലിയർ ആയിട്ട് ഒട്ടിച്ചിരിക്കുന്ന ഈ ഒരു സാധനമാണ് നമ്മൾ ടയർ രൂപേണ കറക്റ്റായിട്ട് എടുക്കുന്നത്. അപ്പോൾ CNC സംഭവം മനസ്സിലായല്ലോ, നിങ്ങളത് എങ്ങനെയാണ് ടയർ രൂപത്തിലേക്ക് ആകുന്നതെന്ന് മനസ്സിലായല്ലോ, കണ്ടോ? ഇതാണ് ഇതിൻ്റെ ഒരു വളരെ സിമ്പിളായിട്ടുള്ളൊരു സംഭവം. അങ്ങനെ ഇപ്പോൾ എൻ്റെ കയ്യിലേക്ക് ഞാൻ അങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരു കാര്യം കൂടെ പറയാം. ഫ്രണ്ടിലെ 2 ടയറിനും ബാക്കിലെ ഉള്ളിലെ 2 ടയറും, അപ്പോൾ അതായത് 6 വീലുള്ള ഒരു വണ്ടിയാണെങ്കിൽ, ബസ്സൊക്കെ ആണെങ്കിൽ, ലോറിയൊക്കെ ആണെങ്കിൽ 6 വീലാണെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിലെ 2 വീലിനും പുറകുവശത്തെ ഉള്ളിലുള്ള 2 വീലിനും, ആ 2 വീലിനും ചേർത്ത് ടോട്ടൽ 4 വീലിനാണ് ബെയറിംഗ് കൊടുക്കുന്നത്. ആ 4 വീലിലാണ് നമ്മൾ ബെയറിങ്ങിൻ്റെ ഇതിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്യുന്നത്. കാരണം അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് ഞാൻ 625-ൻ്റെ ബെയറിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ഇട്ടിരിക്കുന്ന ഹോളാണ്. ഇത് CNCയിൽ കട്ട് ചെയ്തിരിക്കുന്നത് തന്നെയാണ്. ഇതിലേക്ക് നമ്മൾ ബെയറിംഗ് ഇടുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിക്കാം. ഇതാണ് ഞാനിപ്പോൾ ഊരിയതാണ്. ഇതാ ഈ ബെയറിംഗ് ഞാൻ കയറ്റിയിട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ടയറായി, ഉണ്ടോ? ഇതാണ് സംഭവം. അപ്പോൾ ബെയറിംഗ് കറക്റ്റായിട്ട് അതിൻ്റെ സൂട്ടബിളായിട്ട് ഇരിക്കുകയാണെങ്കിൽ ഇതിൻ്റെ പ്ലേ കറക്റ്റായിട്ട് ഈസി ആയിട്ട് കിട്ടും, ഉണ്ടോ? ഇത്രേ ഉള്ളൂ. ബെയറിംഗ് അതിൻ്റെ അത് പക്ക സൂട്ട്. കാരണം ഈ ബെയറിങ്ങിൻ്റെ നമ്മൾ ഡയ അവിടെ കൊടുക്കുകയാണെങ്കിൽ, CNCക്കാരോട് പറയുകയാണെങ്കിൽ അവർ കൃത്യമായി കട്ട് ചെയ്ത് തരും. അതുപോലെ തന്നെ ഇതിൻ്റെ വലിയ വലിയ ടയറുകൾ കട്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ കട്ടി ആ പീസില്ലേ, ആ പീസ് ഞാൻ വേസ്റ്റാക്കി കളയില്ല. ആ പീസും ഇതുപോലെ തന്നെ ഒരു ചെറിയ ഇതിൻ്റെ ഡയ കൊടുത്തുകൊണ്ട് കട്ട് ചെയ്ത് എടുക്കും. അതായത് ഇതിൻ്റെ ഉള്ളിലെ പീസാണിത്, കട്ട് പീസാണ്, വേസ്റ്റാണ്. ഈ പീസും ഞാൻ വേറൊരു ബെയറിങ്ങിനുള്ള അളവിൽ ഇട്ട് കൊടുത്തുകൊണ്ട് കട്ട് ചെയ്യിപ്പിച്ചെടുക്കുമ്പോൾ അത് നമുക്ക് ഇതുപോലെ ചെറിയ ബെയറിങ് ഇട്ടുകൊണ്ട് നമുക്ക് മറ്റൊരു ആവശ്യത്തിന് ചെറിയ സൈസിൽ ടയർ ചെയ്യുകയാണെങ്കിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, കണ്ടോ? ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കാര്യങ്ങൾ. പിന്നെ പലരും ഇതിൻ്റെ റൊട്ടേഷൻ മൂവ്മെൻറ്റിനെ കുറിച്ചൊരു സംഭവം ചോദിച്ചിട്ടുണ്ട്. ഇത് മൾട്ടിവുഡാണ് ഈ സാധനം, ഫ്രണ്ട് വീലിൻ്റെ ഈ ഒരു സംഭവം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന ആക്ഷൻ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടൊരു ആക്ഷൻ ആണ് ഇത് നമ്മൾക്ക് ജസ്റ്റ് നോക്കി മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. അല്ലാതെ ഇത് വലിയൊരു പാടുപെട്ട പണിയൊന്നുമല്ല. ഇത് ബെയറിങ്ങിലേക്ക് കയറി നിൽക്കുമ്പോൾ വളരെ ഹാർഡായിട്ടുള്ള ഈ ഒരു, ഞാൻ പറഞ്ഞല്ലോ, ഈ ലോലിപോപ്പിൻ്റെ ഈ ഒരു 5mm ഡയ വരുന്ന ഒരു സ്റ്റിക്കാണ് നമ്മൾ ആ ബെയറിങ് 625-ൻ്റെ ബെയറിങ്ങിൻ്റെ ഉള്ളിലേക്ക് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ ഇവിടെ ടയറിൻ്റെ ഒരു ഡിസ്കിൻ്റെ സംഭവം ഇവിടെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഡ്രമ്മിൻ്റെ സംഭവം വീൽ ഡിസ്ക് പോലെ കൊടുത്തിരിക്കുന്നതെന്ന് മാത്രം. ഇത് ബ്ലാക്ക് ഫോറക്സ് ചെയ്തിരിക്കുന്നത് മാത്രം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അങ്ങനെ കുറേ ടയറുകൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ താറ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താറിനുള്ള ടയറുകൾ ഇത് ജസ്റ്റ് ഹാൻഡ് മെയ്ഡാണ്. ഇത് ഫോറക്സ് അല്ല സോറി, മൾട്ടിവുഡ് അല്ല. ഇത് ഫോറക്സിൻ്റെ 2 ഔട്ടർ, ഇതുപോലത്തെ ഔട്ടർ കട്ട് ചെയ്തിട്ട് അതിലേക്ക് പുറം ഒട്ടിച്ച് ഒരു ടയറാക്കിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ഇന്നാൾ വീഡിയോയിൽ കാണിച്ച മാന്നാറുകാരൻ നമ്മുടെ ശ്രീകാന്ത് മാന്നാർ എനിക്ക് സമ്മാനിച്ച ടയറാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് ഞാനൊരു കിടുക്കാച്ചി വണ്ടി ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഒരു വളരെ സിമ്പിളായിട്ട് കുറച്ച് അറിവുകൾ തന്നു എന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ പറയുന്നു, ഇത് പ്രധാനമായിട്ടൊരു കാര്യം പറയുന്നു, ഇതൊക്കെ നമ്മൾക്കറിയുന്ന, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, ചെയ്ത് ശീലിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളുടെ ഡീറ്റെയിൽസാണ് പറയുന്നത്. ഇങ്ങനെ അല്ലാതെ പല മെത്തേഡിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. എങ്കിലും ഏറ്റവും സ്യൂട്ടബിളായിട്ട്, ഞാനൊരു ഓർഡർ വർക്ക് ചെയ്യുന്ന ആളായതുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന ക്ലയൻസിന്, കാശ് തരുന്ന ക്ലയൻസിന് നമ്മൾ ഒരു വില കൊടുക്കുക. അവർക്ക് ചെയ്തു കൊടുക്കുന്ന വർക്കിന് ഉള്ള ഒരു മേന്മ, അവർ നമ്മുടെ വർക്കുകൾക്ക് കുറ്റം പറയരുത്. കാരണം വർഷങ്ങളോളം നിൽക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അത് നമുക്ക് മാക്സിമം നന്നാക്കി ചെയ്തു കൊടുക്കാനുള്ള എല്ലാ മെത്തേഡും ചെയ്യുക. നമ്മൾക്ക് സ്വന്തം ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഏവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് കാത്തിരിക്കുക എല്ലാവരും. അപ്പോൾ ഗുഡ് ബൈ.